ഒരിക്കലൊരു ഗ്രാമത്തിൽ ധനികനായ ഒരു ആൾ താമസിച്ചിരുന്നു. കുഞ്ഞിലേ മുതലേ കഷ്ടപ്പെട്ട് പൈസയൊക്കെ ഉണ്ടാക്കിയാണ് ഇദ്ദേഹം ഒരു പൈസക്കാരനായത് കേട്ടോ. അപ്പോൾ ഓരോരോ കുഞ്ഞു പൈസയ്ക്കും ആൾ ഭയങ്കരമായിട്ട് വില മതിച്ചിരുന്നു. അദ്ദേഹത്തിന് ഒരു മകനുമുണ്ടായിരുന്നു. അച്ഛൻ്റെ പൈസയൊക്കെ കണ്ടിങ്ങനെ വളർന്ന് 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 മകനൊരു വളരെ ലേസി ആയിട്ട് പൈസയോടൊന്നും ഒരു ബഹുമാനവും ഇല്ലാത്ത ഒരാളായി വളർന്നു. മകൻ്റെ ഈ ഒരു പോക്ക് കണ്ടിട്ട് അച്ഛനാണെങ്കിൽ ഭയങ്കര സങ്കടം. അങ്ങനെ കുറേ ചിന്തിച്ച് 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 അച്ഛനൊരു ഐഡിയ തോന്നും മനസ്സിൽ. മോനെ, ഒരു ദിവസം രാത്രി അച്ഛൻ വിളിച്ചിട്ട് പറയും, മോനെ നാളെ രാത്രിയിൽ നിനക്ക് ആഹാരം കിട്ടണമെങ്കിൽ നീ ഒരു നാണയം എനിക്ക് കൊണ്ട് തരണം. അപ്പം മോൻ പറയും, നാണയമോ? അതെ, അവിടുന്ന് ഇവിടുന്ന് ഒന്നും മേടിച്ചിട്ടല്ല, പക്ഷെ നീ തന്നെ സമ്പാദിച്ചിട്ടുള്ള ഒരു നാണയത്തൊട്ട് അച്ഛൻ്റെ കയ്യിൽ കൊണ്ട് തന്നാൽ മാത്രമേ അച്ഛൻ നിനക്ക് ആഹാരം തരുള്ളൂ. പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ പൈസയൊന്നുമല്ലല്ലോ, ഈ നാണയമല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നത്. അപ്പം മോൻ തലയാട്ടും. മോനാണെങ്കിൽ കുഴി മണിയനാണേ. അപ്പോൾ മോൻ എന്ത് ചെയ്യും? മോൻ നേരെ അമ്മയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയും, അമ്മ ഇങ്ങനെ അച്ഛൻ എന്നോട് പറഞ്ഞു എനിക്ക് നാണയമുണ്ടെങ്കിൽ മാത്രമേ പൈസ തരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മോനങ്ങ് കരയാൻ തുടങ്ങും. പാവം അമ്മ, മോൻ്റെ ഈ ഒരു സങ്കടത്തിൽ ഇങ്ങനെ മനസ്സൊക്കെ അലിഞ്ഞിട്ട് അമ്മ മോനൊരു സ്വർണ്ണ നാണയം കൊടുക്കും. മോൻ ഈ സ്വർണ്ണ നാണയവുമായിട്ട് പിറ്റേ ദിവസം വൈകിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലും. അപ്പം സ്വർണ്ണ നാണയം കണ്ട നിമിഷം അച്ഛൻ എന്തോ ഒരു പന്തികേട് തോന്നും. അപ്പോൾ അച്ഛൻ എന്ത് ചെയ്യും? അച്ഛൻ പറയും, ശരി നീ ആഹാരം കഴിച്ചോ. അപ്പോൾ മോനെ ആഹാരം കഴിക്കും. ആഹാരം കഴിച്ച് കഴിഞ്ഞിട്ട് അച്ഛൻ പറയും, നീ ഈ നാണയം കൊണ്ട് ആ കിണറ്റിലേക്ക് വലിച്ചെറിയുക, ഏതാ അവരുടെ വീട്ടിൽ തന്നെയുള്ള കിണറ്റിലേക്ക് വലിച്ചെറിയുക. മോൻ ലാവിഷായിട്ട് പോവും, കിണറ്റിലേക്ക് ഈ ഒരു നാണയം വലിച്ചങ്ങേറി. അച്ഛനൊന്നും മിണ്ടില്ല, അച്ഛൻ്റെ കാര്യമില്ല മനസ്സിലാവും. പിറ്റേ ദിവസം അച്ഛന് അമ്മയെ ആ വീട്ടിൽ നിന്ന് മാറ്റി അമ്മയുടെ സ്വന്തം വീട്ടിലേക്ക് വിടും. അന്ന് വൈകിട്ട് വീണ്ടും അച്ഛനീ മോനോട് പറയും, ഇന്നും നിനക്ക് ആഹാരം എൻ്റെ അടുത്തുനിന്ന് കിട്ടണമെങ്കിൽ നീ ഒരു നാണയം എനിക്ക് കൊണ്ട് തരണം. മോൻ വിചാരിക്കും, ചേടാ വീണ്ടും നാണയമോ, ഇനി ഞാൻ ഈ നാണയം എവിടെ നിന്ന് ഒപ്പിക്കും ചിന്തിക്കും. മോന് അപ്പൂപ്പൻ്റെ അടുത്തോട്ട് ചെല്ലും, അതായത് ഈ അച്ഛൻ്റെ അച്ഛൻ്റെ അടുത്തോട്ട്. എന്നിട്ട് ഇതേ കാര്യം കരഞ്ഞ് പിഴിഞ്ഞ് അപ്പൂപ്പൻ്റെ അടുത്ത് ഇതേ കാര്യം പറയും, അപ്പൂപ്പ എനിക്കാരുമില്ല. അപ്പോൾ അപ്പൂപ്പൻ എന്ത് ചെയ്യും? വീണ്ടും അപ്പൂപ്പൻ ഒരു സ്വർണ്ണ നാണയം കൂടെ മോന് കൊടുക്കും. മോൻ ആ നാണയം കൊണ്ട് അച്ഛൻ്റെ അടുത്ത് വരും. അപ്പോൾ ഇത്തവണ അച്ഛൻ പറയും, ശരി നീ ഈ നാണയം കൊണ്ട് കിണറ്റിൽ വലിച്ചെറിഞ്ഞോ, എന്നിട്ട് ആഹാരം കഴിച്ചാൽ മതി. മോനൊരു ഭാവ വ്യത്യാസം ഇല്ലാണ്ട് പോയി അത് വലിച്ചെറി. അച്ഛനാകപ്പാടൊരു സങ്കടവും. വീണ്ടും മോൻ ആഹാരം കൊടുക്കും കേട്ടോ. ആഹാരം കൊടുത്തു കഴിയുമ്പോൾ അച്ഛൻ ചിന്തിക്കും, ഇത് എവിടെ നിന്നായിരിക്കും അവന് കിട്ടിയിട്ടുണ്ടാവുക. അങ്ങനെ അച്ഛൻ്റെ അച്ഛൻ്റെ അടുത്ത് ചെന്നിട്ട് കാര്യം ചോദിക്കും, അച്ഛനാണോ ഇത് കൊടുത്തത്? അപ്പോൾ അപ്പൂപ്പൻ പറയും, അതെ. അപ്പോൾ അച്ഛൻ അച്ഛൻ്റെ ഐഡിയ പറഞ്ഞു കൊടുക്കും മനസ്സിൽ. അപ്പൂപ്പനോട് പറയും, ഇനി അവന് ആ ഇത് കൊടുക്കരുതേ, അവന് നാണയം ഒന്നും കൊടുക്കരുതേ. പിറ്റേ ദിവസം വീണ്ടും ഇതേപോലെ മോൻ വരുമ്പോൾ അച്ഛൻ പറയും, ഇനി നിനക്ക് ആരും തരാനില്ല, നീ തന്നെ പോയി നിൻ്റെ നാണയം തപ്പിക്കണ്ടുപിടിച്ച് വരണം. അപ്പം മോൻ പറയും, ആരെനിക്ക് തന്നു എന്ന്? ആരും എനിക്ക് തന്നിട്ടില്ല, ഞാൻ തന്നെ ഉണ്ടാക്കിയത്. അച്ഛൻ പറയും, ശരി ശരി ഇന്ന് നാണയം എനിക്ക് കൊണ്ടുതരൂ, എങ്കിൽ മാത്രമേ നിനക്ക് ആഹാരമുള്ളൂ. മോൻ കുറേ നടക്കും, ആരും അവന് ചോദിക്കാനില്ല. അവൻ തന്നെ താനെ നടന്ന് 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 ഒരു ചന്തയിൽ പോവും. അവിടുത്തെ തന്നെ ചന്തയിൽ പോയിട്ട് സങ്കടപ്പെട്ടിരിക്കും, ആരുമില്ല സഹായിക്കാൻ. അങ്ങനെ അവിടെ ഒരു കടക്കാരൻ്റെ അടുത്ത് ഈ മോൻ ചെന്നിട്ട് പറയും, എനിക്ക് എന്തെങ്കിലും ഒരു പണി തരുമോ? അപ്പം ഇയാൾ ഇങ്ങനെ ഒന്ന് മുഴുവനായിട്ട് ഈ മോനെ ഒന്ന് നോക്കിയിട്ട് പറയും, ശരി നീ എൻ്റെ ഈ മൂന്ന് ചാക്ക് കെട്ട് എൻ്റെ വീട്ടിൽ കൊണ്ട് കൊടുത്തു, അവിടെ നിനക്ക് എന്തെങ്കിലും നാണയമോ എന്താണെന്ന് വെച്ചാൽ നിനക്ക് തരും. മോൻ അവൻ്റെ തലയിന്മേൽ ഈ മൂന്ന് ചാക്ക് കെട്ടും കൂടെ ചുമ്മി കുറേ ദൂരം നടന്ന് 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 ആ വീട്ടിൽ കൊണ്ട് ഈ ചാക്ക് ഇട്ട് വെക്കും. അപ്പം ഈ കടക്കാരൻ്റെ ഭാര്യ വന്നിട്ട് ഒരു വെള്ളി നാണയത്തൊട്ട് കൊടുക്കും. ഈ വെള്ളി നാണയത്തൊട്ട് കയ്യിലേക്ക് കിട്ടുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം. ആ കൈയൊക്കെ ഇങ്ങനെ ചുമന്ന് ഭയങ്കര വൃത്തികേടായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നാണയമൊക്കെ എടുത്തിട്ട് അവൻ ഓടും അവൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് സന്തോഷത്തിൽ. അച്ഛൻ്റെ അടുത്തേക്ക് ഓടിയിട്ട് പറയും, അച്ഛാ അച്ഛാ എനിക്കൊരു വെള്ളി നാണയത്തൊട്ട് കിട്ടി. അച്ഛനൊരു ഭാവ വ്യത്യാസമില്ല. അച്ഛൻ പറയും, ശരി നീ അതാ കിണറ്റിൽ കൊണ്ട് കളഞ്ഞിട്ട് വരൂ, നിനക്ക് ആഹാരം തരാം. അയ്യോ, മോനിത് കേൾക്കുമ്പോൾ പട്ടപ്പെടാന്ന് നെഞ്ചൊന്ന് ഇടിക്കും. അവനൊരു ഒറ്റ കരച്ചിൽ കരയും. അച്ഛാ ഞാൻ രാവിലെ തൊട്ട് വൈകിട്ട് വരെ കഷ്ടപ്പെട്ട പൈസ അച്ഛാ, എങ്ങനെ ഞാനിത് കിണറ്റിൽ കളയുന്നേ? എന്നിട്ട് ഇതും പറഞ്ഞിട്ട് മോന് കുനിഞ്ഞു നിന്നിട്ട് കരയാൻ തുടങ്ങും. അപ്പോൾ അച്ഛനവൻ്റെ തോളുമ കൈവച്ചിട്ട് പറയും, ഇപ്പം നിനക്ക് മനസ്സിലായോ, കഷ്ടപ്പെട്ട് നമ്മൾ പൈസ സമ്പാദിക്കുമ്പം അതിച്ചിരെങ്കിലും കളയാൻ എന്ത് വിഷമമായിരിക്കും നമ്മൾക്കെന്ന്. ഈ കഴിഞ്ഞ രണ്ട് സ്വർണ്ണ നാണയവും നീ കളഞ്ഞത് അത് നീ ഉണ്ടാക്കാത്ത പൈസയായിട്ടാണ്. ഇത് കേൾക്കുമ്പോൾ മോന് മനസ്സിലാവും അച്ഛൻ എന്തുകൊണ്ടാണ് ഇത്രയും ദിവസം മകനോട് ജോലി ചെയ്യാൻ പറഞ്ഞതെന്ന്.
അപ്പോൾ എന്തിനാണ് ഞാനിത് പറഞ്ഞെന്ന് മനസ്സിലായോ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക്? എന്തെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ഛനും അമ്മയും നിങ്ങളിപ്പോൾ ഒന്നും അറിയുന്നില്ലേ, നല്ല സ്കൂളിൽ പോകണു, നല്ല നല്ല ആഹാരം കഴിക്കണു, നല്ല വസ്ത്രം ധരിക്കുന്നു. പക്ഷേ ഇതിൻ്റെയൊക്കെ പിന്നിൽ അച്ഛൻ്റെ അമ്മയുടെ എത്ര കഷ്ടപ്പാടുണ്ടെന്ന് ഓർക്കുന്നുണ്ടോ നമ്മൾ? ഇല്ല. ഒരു കുഞ്ഞാഹാരം നമ്മൾ വേസ്റ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ചെറിയതായിട്ടൊന്ന് കീറിയ ഒരു ഡ്രസ്സ് നമ്മളെടുത്ത് വലിച്ചെറിയുമ്പോൾ അതിൻ്റെ പിന്നിൽ അച്ഛൻ്റെയും അമ്മയുടെയും ഒരു ഹാർഡ് വർക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഒരു കാര്യങ്ങളും വേസ്റ്റ് ചെയ്യാതിരിക്കുക. ചെറിയ ഒരു ഗിഫ്റ്റ് നമുക്ക് ഈശ്വരൻ തരുന്നതിൽ കൂടെ നമ്മൾ നന്ദി പറഞ്ഞിട്ട് കിടന്നുറങ്ങാൻ നന്ദിയോട് നമ്മൾ രാവിലെ ഉണരും. ഓക്കെ. അപ്പോൾ ഈ ഒരു ബെഡ് ടൈം സ്റ്റോറി എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. 2 ഡേയ്സ് കഴിയുമ്പോൾ വീണ്ടും നമുക്ക് അടുത്ത കഥയായിട്ട് വരാം കേട്ടോ. ടേക്ക് കെയർ.